MLA.com പരിപാടിയിലേക്ക് ജീവൻ ടിവിയുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാന്യ പ്രേക്ഷകർക്കറിയാം, നമ്മുടെ കൊച്ചു കേരളത്തിൽ 44 നദികളുണ്ടെന്ന്. അതിലൊരു നദി വാമനപുരം ആറ് എന്ന് അറിയപ്പെടുന്നു. ഈ വാമനപുരം ആറിൻ്റെ തീരത്തുള്ള നിയോജകമണ്ഡലമായ വാമനപുരത്താണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ 4 വർഷക്കാലം വാമനപുരം മണ്ഡലത്തെ കേരള നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത് ശ്രീ കോലിക്കോട് കൃഷ്ണനായരാണ്. അദ്ദേഹം അഡ്വക്കറ്റാണ്, അഡ്വക്കറ്റ് കോലിക്കോട് കൃഷ്ണനായർ. കഴിഞ്ഞ 2 ടേമുകൾക്ക് മുൻപും അദ്ദേഹം ഇതേ മണ്ഡലത്തെ നമ്മുടെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം നിയമസഭയിലേക്ക് തിരിച്ചെത്തിയ അഡ്വക്കറ്റ് കോലിക്കോട് കൃഷ്ണനായർ ഈ മണ്ഡലത്തിന് ഒരു നമ്മുടെ കേരളത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഗണ്യമായ ഒരു സ്ഥാനമുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് പലരും അറിയില്ലായിരിക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഹിൽ റിസോർട്ടായ പൊന്മുടി വാമനപുരം മണ്ഡലത്തിലാണ്. പൊന്മുടി എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ ആ ഒരു പെരുമ നിലനിൽക്കുമ്പോൾ തന്നെ കേരള ചരിത്രത്തിൻ്റെ ഏടുകളിലും ഈ മണ്ഡലം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കല്ലറ പാങ്ങോട് എന്ന് പറയുന്ന ഒരു വിപ്ലവ സമരഭൂമിയും ഈ വിപ്ലവ നായകൻ്റെ മണ്ഡലത്തിലാണ് ഉള്ളത്. ഈ മണ്ഡലത്തിൽ അഡ്വക്കറ്റ് കൃഷ്ണനായർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം നടപ്പിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് അറിയാം. ഈ വാമനപുരം നിയോജക മണ്ഡലം എന്ന് പറയുമ്പോൾ ഈ ജില്ലയിലെ ഏറ്റവും വലിയ നിയോജക മണ്ഡലമാണ്. തമിഴ്നാട്, ഈ സ്റ്റേറ്റിൻ്റെ ബോർഡറായ തമിഴ്നാടിൽ നിന്നും തുടങ്ങി പടിഞ്ഞാറ് NH വരെയും അതുപോലെ തന്നെ MC റോഡിൽ തൈക്കാട് മുതൽ പെരപ്പങ്കോട് തൈക്കാട് മുതൽ കാരേറ്റ് വരെയും അടങ്ങുന്ന വിസ്തൃതിയുള്ള ഏറ്റവും വലിയ നിയോജക മണ്ഡലമാണ്. അതിനിപ്പോൾ ഈ നിയോജക മണ്ഡലത്തിലുള്ള പെരിങ്ങമല പഞ്ചായത്ത് ഒരുപക്ഷെ മറ്റ് പലയിടത്തെ നിയോജക മണ്ഡലത്തിൻ്റെ അത്ര വിസ്തൃതിയും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ 3 എസ്റ്റേറ്റുകളുണ്ട്, മച്ചിസ്റ്റൻ, ബ്രൈമൂർ, പൊന്മുടി. ആ എസ്റ്റേറ്റുകളടക്കം, പൊന്മുടി സുഹാസ കേന്ദ്രം ഇതിനകത്തുള്ളതാണ്, അതടക്കം ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങളും ഒക്കെ ഉള്ള ഒരു നിയോജക മണ്ഡലമാണ് വാമനപുരം. അതുപോലെ തന്നെ ഞാൻ മുമ്പ് 1980 മുതൽ 1996 വരെ ഞാൻ ഈ നിയോജക മണ്ഡലത്തിൽ MLA ആയിരുന്നു. ഈ 4 തവണയും ജനങ്ങൾ എന്നെ ബഹുഭൂരിപക്ഷത്തോടുകൂടി സന്തോഷത്തോടുകൂടി വിജയിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ 3 തവണ 15 വർഷമായി ഞാനിവിടുത്തെ MLA അല്ലെങ്കിലും ജനങ്ങളുമായിട്ട് അടുപ്പമുള്ളതുകൊണ്ടും അവരുടെ അടുത്ത സഹവാസമുള്ളതുകൊണ്ടും അവർക്ക് എന്നിലുള്ള വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ 15 കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഞാൻ മത്സരിക്കാൻ വന്നപ്പോഴും എന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ മുമ്പ് വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന എൻ്റെ ജന്മ പഞ്ചായത്തായ, ഞാൻ ജനിച്ചു വളർന്ന പഞ്ചായത്തായ മാണിക്കൽ പഞ്ചായത്ത് 14,000 വോട്ട് നമ്മൾ കൂടുതൽ കിട്ടേണ്ട സ്ഥലം, അതിൽ നിന്ന് വെട്ടിമാറ്റി നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുത്തുകയും നെടുമങ്ങാട് മണ്ഡലത്തിലുള്ള 2 മോശപ്പെട്ട രണ്ട് പഞ്ചായത്തുകൾ പനമൂരും ആനാടും കൂട്ടിച്ചേർക്കുകയും ചെയ്തപ്പോൾ വാമനപുരം നിയോജക മണ്ഡലത്തിൽ വിജയസാധ്യത മങ്ങുകയാണ് ഉണ്ടായത്. അങ്ങനെയുള്ളൊരു മണ്ഡലത്തിലാണ് എന്നെ വീണ്ടും പാർട്ടി നിശ്ചയിച്ച് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ആണ് ഞാൻ മത്സരിച്ചത്. പക്ഷേ ജനങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസവും എന്നോടുള്ള താല്പര്യവും അങ്ങനെ ജനങ്ങളുമായി ഇടപഴകുന്നത് കൊണ്ടുമാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ജയിക്കാനിടയായത്. ഈ കാലയളവിൽ ഒരുപാട് വികസനങ്ങൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ജനങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. പ്രതിപക്ഷ ഒരു മെമ്പറ് ഒരു ഈ പറഞ്ഞ കണക്ക് ഒരു വികസനം നടത്തുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് അത് പരീക്ഷിച്ച് നോക്കുമ്പോഴേ അറിയാവൂ. മന്ത്രിയുടെ പഠിക്കൽ സത്യാഗ്രഹിക്കാനോ അല്ലെങ്കിൽ മന്ത്രിയുടെ നിയമസഭയിൽ ബഹളമുണ്ടാക്കാനോ ഒക്കെ നോക്കിയിട്ടാണ് പല കാര്യങ്ങളും ഇതിനിടയിൽ നേടിയിട്ടുള്ളത്. ഉദാഹരണമായിട്ടൊരു കാര്യം ഞാൻ പറയാം. ഈ കാരേറ്റ് പാലോട് റോഡിൻ്റെ പേര് VC റോഡെന്നാണ്, വാമനപുരം ചിറ്റാർ റോഡെന്നാണ്. അത് ഞാൻ വന്നതിന് ശേഷം തന്നെയാണ് BMN BC എന്നുള്ള ഇതിൽ വെച്ചിട്ട് നല്ലവണ്ണം
അത് ചെയ്ത റോഡാണ്. പക്ഷേ അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടും ഓടയില്ലാത്തതുകൊണ്ടും ആ റോഡ് പെട്ടെന്ന് ചീത്തയാവുകയും അങ്ങനെ ചീത്തയായ അവസരത്തിൽ അവിടെ നന്നാക്കണമെന്ന് പലതവണ നിയമസഭയിലും മന്ത്രിയോടും പറഞ്ഞിട്ടും മന്ത്രി കേട്ടില്ല. മന്ത്രിയുടെ ആളുകളും കോൺഗ്രസ്സുകാരും ലീഗുകാരും അവനെ പീഡിപ്പിക്കാരൊക്കെ തന്നെ എൻ്റെ കോലം വരെ കത്തിച്ചു. നിർവാഹമില്ലാത്തതുകൊണ്ട് ഞാൻ മന്ത്രിയെടുക്കെ പോയി പറഞ്ഞു. എസ്റ്റിമേറ്റ് എടുക്കാൻ എസ്റ്റിമേറ്റ് എടുപ്പിച്ചു. 18.5 കോടി രൂപ എസ്റ്റിമേറ്റ് എടുപ്പിച്ച് മന്ത്രിയെടുക്കെ ചെന്നപ്പോൾ അത് മന്ത്രി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞെങ്കിലും ധനകാര്യമന്ത്രിക്ക് അയച്ചു. ധനകാര്യമന്ത്രി അത് എടുത്തില്ല. എന്നിട്ട് ഞാൻ ഈ എസ്റ്റിമേറ്റും ആർട്ടുമായിട്ട് ആ ഫയലുമായി ധനകാര്യമന്ത്രിയുടെ വീട്ടിൽ പോയി. ഞാനവിടെ ചെന്ന് പറഞ്ഞിട്ടും ധനകാര്യമന്ത്രി കൈമലത്തെയാണ് ചെയ്തത്, നിവൃത്തിയില്ല എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞോട്ട് പോകുന്ന പ്രശ്നമില്ല, ഈ റോഡ് നന്നാക്കാതെ പോകുന്ന പ്രശ്നമില്ല, ഞാനിവിടെ സത്യാഗ്രഹിക്കാൻ പോവാണ്. നാളത്തെ പത്രത്തിൽ ഈ എന്നെ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇരുന്നു എന്ന് ജനങ്ങളുടെ ഇടയിൽ വരുത്തണം, അതെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് മന്ത്രി ഞാനുമായിട്ടൊരു ഒരു ഒത്തുതീർപ്പ് സംഭാഷണം ഉണ്ടാക്കി. ഈ 18.5 കോടി രൂപയുടെ ആ എസ്റ്റിമേറ്റ് 2 ഫേസായിട്ട് അംഗീകരിച്ച് 7 കോടി രൂപ ഉടൻ തരാമെന്ന് പറയും. ആ 7 കോടി രൂപ ഉടനെ തന്നെ അതിനുള്ള ജീവോ തരികയും ചെയ്ത് അതിപ്പം ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ മെയിൻ്റനൻസ് ഉടനെ നടക്കണമെന്ന് പറഞ്ഞു. അതിനും ഒരു 3 ഇതായിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് നടക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ സംഗതിയിലും വളരെയധികം ബുദ്ധിമുട്ടി സമരം ചെയ്താണ്, ഈ ഇടയ്ക്കൊക്കെ ചെയ്താണ് ഇതൊക്കെ നേടിയിട്ടുള്ളത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് കോലിക്കോട് കൃഷ്ണൻ നായരുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നത് UDFലെ കോൺഗ്രസ് പ്രതിനിധിയായ അഡ്വക്കേറ്റ് സി മോഹനേന്ദ്രനായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് ഞങ്ങൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു. കോൺഗ്രസിൻ്റെ വിവിധ തലങ്ങളിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ചിരുന്ന ശ്രീ മോഹനേന്ദ്രൻ നമ്മോടൊപ്പം ഇന്നില്ല. കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് നമ്മോട് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നത് മുൻ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമണി പി നായർ. ശ്രീമതി രമണി പി നായർ കോൺഗ്രസ് മഹിളാ വിഭാഗത്തിൽ വളരെ ശക്തമായ ഊർജ്ജസ്വലമായ നേതൃത്വം നൽകുന്ന മഹതിയാണ് ശ്രീമതി രമണി പി നായരിലേക്ക്. പാലോട്, കല്ലറ, ഭാവനപുരം തുടങ്ങിയ PHC സെൻറ്ററും CHC സെൻറ്ററും ഉൾപ്പെടെയുള്ള ഹെൽത്ത് സൗകര്യങ്ങളാണ് നമ്മുടെ ഭാവനപുരം നിയോജക മണ്ഡലത്തിൽ ഉള്ളത്. പക്ഷേ അവിടെയൊക്കെ കാര്യമായ വികസനങ്ങൾ എത്തിയിട്ടും ഇപ്പോൾ അതൊക്കെ ലോക്കൽ ബോഡീസിന് അല്ലെങ്കിൽ LSD അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കൈമാറിയിട്ടുള്ള സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ അതിനകത്ത് അവരുടെ വരുമാനമനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം അവിടുത്തെ ആരോഗ്യരംഗത്തെ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എം എൽ എയുടെ പൂർണ്ണമായ ചുമതലയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആശുപത്രികൾക്ക് നമുക്കറിയാം ഇതൊരു പൂർണ്ണമായും ഒരു ഗ്രാമ മലയോര മേഖല കൂടി ഉൾപ്പെടുന്ന ഏറ്റവും കൂടുതൽ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുള്ള ഒരു നിയോജക മണ്ഡലം എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ചും പാലോട് അതുപോലെ തന്നെ കല്ലറ സെൻറ്ററുകളിൽ നമുക്കറിയാം ഓരോ ദിവസത്തെയും തിരക്കുകളും ആളുകൾ അനുഭവപ്പെടുന്ന ദുരിതങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് സബ് സെൻറ്ററുകൾ ധാരാളമുണ്ട്, അവിടുത്തെയൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധിച്ചു കൊണ്ടുവേണ്ട സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ആശുപത്രിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പ്രധാനമായിട്ട് ഉള്ള ആശുപത്രികൾ വാമനപുരം, കല്ലറയും പാലോടുമാണ്. ഈ 3 ആശുപത്രികൾക്കും 60-65 ലക്ഷം രൂപ വെച്ച് MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞാണെങ്കിലും കല്ലറ ആശുപത്രിയിൽ എടുക്കാൻ ടെൻഡർ ചെയ്തിട്ട് 3 തവണ ടെൻഡർ ചെയ്തിട്ട് എടുക്കാൻ ആൾ വരാത്തതാണ്, അതിന് MLA കുറ്റമല്ല. അതുപോലെ തന്നെ ഈ ആശുപത്രി വികസന സമിതിയിലും ഒക്കെ തന്നെ വിളിച്ചാൽ ഞാൻ പോകും, അവർ വിളിക്കേണ്ടവരാണ്. എന്നിട്ട് ഇവരെ തന്നെ വിളിച്ചുകൂട്ടി പല പ്രാവശ്യവും ഇതിനു വേണ്ടി ചർച്ച ചെയ്തിട്ട് അവരാണ് ഈ ബ്ലോക്കും അതുകൊണ്ട് ജില്ലയും ഇതിനകത്ത് സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അല്ല, MLA എന്നുള്ള രീതിയിൽ അത് ഭംഗി ആ കാര്യങ്ങളൊക്കെ ഞാൻ നിറവേറ്റപ്പെടാനുള്ളതൊക്കെ നിറവേറ്റിയിട്ടുണ്ട്, അതാണ് സംഗതി. വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ വലിയ മാറ്റങ്ങൾ. അതിന് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കൂടുതൽ അഭിനന്ദിക്കുന്നത്. കാരണം 1ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ ഉള്ളത് ഗ്രാമപഞ്ചായത്തിനും അതിന് മുകളിലുള്ളത് ജില്ലാ പഞ്ചായത്തിൻ്റെയും അധീനതയിലാണ് നമുക്ക് കൈമാറി തന്നിട്ടുള്ളത്.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാക്സിമം നമ്മുടെ നാട്ടിലുള്ള സ്കൂളുകൾ എന്നുള്ള നിലയ്ക്ക് ആ സ്കൂളുകളെ പരിപോഷിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്ന മാതൃകാപരമായ മാറ്റങ്ങൾ എന്നുള്ളതാണ്. പിന്നെ പല സ്കൂളുകളിലും പിന്നെ ഈ കുഞ്ഞുങ്ങൾക്കിരുന്ന് പഠിക്കാവുന്ന സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്കൂളിൻ്റെ സ്ഥലപരിമിതി ഒരു ഘടകമാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ നമുക്കവിടെ നിലവിലുള്ള കെട്ടിടങ്ങളൊക്കെ ഒന്ന് മാറ്റി അവിടെ രണ്ടോ മൂന്നോ നിലയുള്ള കെട്ടിടങ്ങൾ വയ്ക്കുന്നതിന് എം എൽ എയുടെ ഈ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള ഫണ്ട് കൊടുത്ത് സഹായിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്കൂളുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിരിക്കുന്ന സ്കൂളുകൾക്കാണ്. സ്കൂളുകൾക്ക് ഞാൻ പുതിയ കെട്ടിടം കെട്ടത് ഏകദേശം 3.5 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. എൽ സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, ഇതൊക്കെ തന്നെ പിന്നെ മിഡിൽ സ്കൂളുകൾ, ഇതൊക്കെ തന്നെ അവർക്ക് കെട്ടിടം കെട്ടാനും അതിനുള്ള കിച്ചൺ സൗകര്യത്തിനൊക്കെ തന്നെ എല്ലായിടത്തും രേഖയുണ്ട്. അത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എം എൽ എ ഫണ്ടിൽ കൊടുത്തിട്ടുണ്ട്. മറ്റ് സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നും ഈ സമയത്ത് അവരൊരു ഉപയോഗം ചെയ്യുന്നില്ല. നേരെ മറിച്ച് സ്കൂളുകളുടെ ഡെവലപ്മെൻസ് എന്നുള്ള ഭരണം എന്നുള്ളത് ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് ബ്ലോക്കുകളുമാണ്. അവരതിനകത്ത് അനങ്ങുന്നില്ല. അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. നിരവധി കോളനികളെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നിയോജക മണ്ഡലത്തിലൊക്കെ ഒരു ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചോദിക്കും അത് പൂർണ്ണതയാണോ എന്ന് ചോദിച്ചാലല്ല. പ്രത്യേകിച്ചും നന്ദിയോട്, പെരിങ്ങമ്മല, പാങ്ങോട് ഏരികൾ എന്ന് പറയുന്ന പട്ടിക വർഗവും പട്ടികജാതിക്കാരും കൂടി ഉൾപ്പെടുന്ന പ്രദേശമാണ്. അപ്പോൾ അവിടെ നമുക്കൊരു പൂർണ്ണതയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഒരുപാട് താണ്ടേണ്ടിയിരിക്കുന്നു ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് അവരുടെ കുടിവെള്ള സൗകര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, കുടിവെള്ളം, ഇതൊക്കെ അവരുടെ അവകാശങ്ങളിൽപ്പെട്ട ഒരു ഭാഗമാണല്ലോ. എനിക്ക് തോന്നുന്നു വൈദ്യുതി ഏകദേശം എല്ലാ മേഖലയിലും നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പുതിയ നമുക്ക് കഴിഞ്ഞ യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായിരുന്ന രാജീവ് ഗാന്ധി വൈദ്യുതി യോജന പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അത് മുഖാന്തരം നമുക്ക് ഒരുപാട് കോളനികളെ ആ പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള. പട്ടികജാതി വികസനം എന്ന് പറഞ്ഞാൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന കാശ് കൊടുക്കുന്നുണ്ട്. ഒരു വർഷം ഒരു കോളനി എന്നുള്ള രീതിയിൽ എം എൽ എക്ക് അലോട്ട് ചെയ്യും. അത് ചാത്താം അവിടെ ചതുപ്പിൽ ഒരു കോളനിക്ക് പ്രപ്പോസ് ചെയ്തപ്പോൾ അവിടെയുള്ള ആളുകൾ അത് വേണ്ട എന്ന് പറഞ്ഞു, തിരസ്കരിച്ചു. അത് അംബേദ്കർ കോളനി കൊടുത്തു. ആ കോളനിയിൽ ഇപ്പോൾ പണി തുടങ്ങാനുള്ളതെല്ലാമായി. പക്ഷെ നടക്കാത്ത കാര്യം എന്ന് വെച്ചാൽ അവിടെ ഈ പറഞ്ഞ കണക്ക് അവർക്ക് ഒരു ഒരു കമ്മ്യൂണിറ്റി ഹാൾ വേണം. അതിന് സ്ഥലമില്ല. സ്ഥലമില്ലാത്തതുകൊണ്ട് കമ്മ്യൂണിറ്റി ഹാളിന് കൊടുക്കാമായിരുന്നു. മറ്റേ നിൽക്കുകയാണെന്ന് ചെയ്യും. അതേ അവസരത്തിൽ മറ്റൊരു കോളനി, നെടുന്തേരി കോളനി, 1 കോടി രൂപ ചിലവാക്കി ഇപ്പോൾ അവിടെ കോളനി സമഗ്ര വികസനം വന്നിരിക്കുകയാണ്. അവിടെ ഒരു കുടിവെള്ള പദ്ധതിക്ക് തന്നെ രൂപം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമായിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതാണ് അവിടെ നെടുന്തേരി കോളനി. അങ്ങനെ രണ്ട് ഇതാണ് കോളനിയൊക്കെ തന്നിട്ടുള്ളത്. അവർ രണ്ട് ഫലപ്രദമായി വിനിയോഗിച്ചിട്ടുണ്ട്. റോഡുകളുടെ സ്ഥിതി വാമനപുരം നിയോജകമണ്ഡലം, ഒരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് കേരളത്തിൽ ഇത്രയും അധികം ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന റോഡുകളുള്ള സ്ഥലമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പറഞ്ഞ ശരിയല്ലേ? ഒരു റോഡിൻ്റെ കാര്യം പറഞ്ഞു, ഒരു റോഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഈ അവർ രാഷ്ട്രീയ കളിയാണ് നടത്തിയത്. അത് ഞാൻ മന്ത്രിയുടെ അവിടെ ചെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞത് 7 കോടി രൂപ ഇപ്പോഴും, പിന്നെ ബാക്കിയുള്ള 10 കോടി രൂപ പിന്നീടും തരാമെന്ന് ജിയോ ഇറക്കിയിട്ടുണ്ട്. ആ ജിയോയുടെ കാപ്പി എന്തെങ്കിലുമുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കും പോലെ തന്നെ 92.45 കോടി രൂപ ഈ 2-3 വർഷമായി ഇവിടെ പേടി പേടി റോഡിന് ചിലവാക്കിയിട്ടുണ്ട്. അതാണ് വസ്തുത. ഒരു മണ്ഡലത്തിലും ഇത്രയും രൂപ പേടി പേടി റോഡിൻ്റെയും അതിൻ്റെ മെയിൻ്റനൻസിൻ്റെയും അതിന് ചിലവാക്കി കാണില്ല. അത് വേണമെങ്കിൽ നമുക്ക് രേഖകൾ കാണിച്ച് ഉദ്ധരിക്കാം. നമുക്ക് ഈ വളരുന്ന സാഹചര്യം അനുസരിച്ച് കൊണ്ട് ആൾക്കാർക്ക് ഇപ്പം നമുക്കറിയാം, കുറച്ച് സഹോദരിമാരെങ്കിലും തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് ജീവിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി നമുക്ക് ഈ നിയോജക മണ്ഡലത്തിൽ ഒരു പൊതു സ്ഥാപനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്തൊരവസ്ഥയാണ് എന്നും കാണപ്പെടുന്നത്. എനിക്കും ആഗ്രഹമുണ്ട് ഈ തൊഴിൽ സ്ഥാപനം ഉണ്ടാക്കുന്നതും അതിനാവശ്യപ്പെടാമെന്നല്ലാതെ ആക്കേണ്ട ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് UDF ഗവൺമെൻറ് നിലവിലിരിക്കുന്നിടത്തോളം കാലം അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാവില്ല. ഒരു നിയോജക മണ്ഡലത്തിലും അങ്ങനെ പുതിയ സ്ഥാപനം ഉണ്ടായിട്ട് എനിക്കറിയില്ല. ഉണ്ടാവായിരിക്കും ചിലപ്പോൾ, പക്ഷെ എൻ്റെ അറിയപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു ഗവൺമെൻറ് മാറി വരുമ്പോൾ ഇത് പരിഹരിക്കും എന്നാണ് എൻ്റെ വിലമായ അഭിപ്രായം. പൊന്മുടി, ഞാനിപ്പോൾ പറയുമ്പോൾ നമ്മൾ ഈ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കഴിഞ്ഞ കാലത്തേക്കാൾ കൂടുതൽ വികസനം ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. കോടിക്കിടക്കുന്ന ഒരുപാട് വികസന പ്രവർത്തനം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. ഇനിയും നമുക്ക് ഒരുപാട് അനന്തമായ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പൊന്മുടി. നമുക്ക് ഇഷ്ടംപോലെ സാധ്യതകൾ അവിടെ കൊണ്ടെത്തിക്കാൻ കഴിയുന്നൊരു സാധ്യതയുണ്ട്. അതിനിയും നമ്മൾ ഒന്നിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് കയറണം. പൊന്മുടി എന്ന് പറയുന്ന ഒരു സുഖവാസ കേന്ദ്രമാണ്.
രാവിലെ വർക്കല കുളിച്ചുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പൊന്മൂടി പോയി കഴിക്കാൻ ഇത്ര സൗകര്യമുള്ള ലോകത്തൊരു സുഖവാസ കേന്ദ്രം ഉണ്ടാവില്ല. അത് ഞാൻ നിയമസഭയിൽ പറഞ്ഞാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന പൊന്മുടി വികസിപ്പിക്കാനുള്ള പദ്ധതി രണ്ട് മൂന്ന് സ്കീം അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പറയുന്ന ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ കുറേ നിറവേറ്റാൻ കഴിയും. നടന്നുകൊണ്ടിരിക്കുകയാണ് പണികൾ. അത് എനിക്ക് താല്പര്യമുള്ള കാര്യമാണ്. ഞാനവിടെ പരിശോധിക്കാറുണ്ട്. ഈ പറയുന്ന ഇതൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്തിന് കഴിയണമാണ്. ഒരു പൈസ പോലും കാര്യത്തിൽ ജില്ലാ പഞ്ചായത്ത് ഒരു കൈ എടുത്തിട്ടില്ല, ചെയ്തിട്ടുമില്ല. പിന്നെ ഒന്ന്, ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് കുടിവെള്ളവും അതുപോലെ തന്നെ വെളിച്ചം കാണാനുള്ള അവകാശവുമാണ്. ഇത് നമുക്കിനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി പരിഹരിച്ച് പോകാൻ എം എൽ എ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ എന്നുള്ളതാണ് നിർദ്ദേശം. ശുദ്ധജല വിതരണം, ഒരു കാര്യം എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഞാൻ 67 അല്ല പിന്നെ 96 ഞാൻ അവസാന ഘട്ടത്തിൽ ഒരു പദ്ധതി എം എൽ എക്ക് ഒരു പദ്ധതി എന്ന് മന്ത്രി പറഞ്ഞാണ്. അത് പറഞ്ഞത് ടി എം ജേക്കബാണ്. ഞാൻ ഉടൻ തന്നെ കൊടുത്തത് കല്ലറ ഭാഗം കൊണ്ട് ശുദ്ധജല പദ്ധതിയാണ്. അത് കഴിഞ്ഞ് ഞാൻ എം എൽ എ അല്ലാതെ പോയി. ഞാൻ തിരിച്ചിപ്പോൾ 15 കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ പി ജെ ജോസഫിൻ്റെ ആദ്യം പറഞ്ഞത് മസ്കട്ടി വിളിച്ചുകൂട്ടിയ വയോഗത്തിൽ പറഞ്ഞത് ഞാനിവിടെ തുടങ്ങി വെച്ച അല്ലെങ്കിൽ പിന്നെ ആവശ്യപ്പെട്ട ആ പദ്ധതി അനുവദിച്ചിട്ട് 15 ഒന്നും ആയില്ലല്ലോ എന്ന് പറഞ്ഞ് ആ പദ്ധതിക്ക് പ്രത്യേക ഉടനെ തന്നെ പ്രയോറിറ്റി കൊടുത്ത് ആ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട് കല്ലറ. അത് മാത്രമല്ല, ആ പദ്ധതി പുല്ലമ്പാറയും പനവൂരും പെമ്പായം തുടങ്ങിയ 3 പഞ്ചായത്ത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വലിയ പദ്ധതിയായി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് ഈ വാമനപുരത്തിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ പെരിന്തലാടിൻ്റെയും വാമനത്തിൻ്റെയും പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ആ പദ്ധതി വരുന്നില്ല. അതുകൊണ്ട് 1.25 കോടി എം എൽ എ ഫണ്ടിൽ നിന്ന് ചിലവാക്കി ഞാൻ പിന്നെ ഒരു വലിയ പദ്ധതി രൂപം നടന്നു വരികയാണ്. അടിയന്തരമായ ഇപ്പം നടപ്പിലാക്കുക, ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ജനങ്ങളുടെ ചില പ്രാതിനിധ്യ സ്വഭാവത്തിലുള്ള ചില ജനപ്രതിനിധികളിലേക്ക് നമ്മുടെ ക്യാമറ കണ്ണുതിരിക്കുന്നു. കുഞ്ഞാറമൂട് നെല്ലാട് പഞ്ചായത്തുകളിലെ എല്ലാ സ്കൂളുകളിലും മറ്റ് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ എം എൽ എ നടത്തിയിട്ടുണ്ട്. അതായത് കമ്പ്യൂട്ടറുകളൊക്കെ എല്ലാ സ്കൂളുകൾക്കും വേണ്ടി നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സ്കൂളിന് വേണ്ടി ഏറ്റവും പ്രാധാന്യപ്പെട്ട വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എം എൽ എ നടത്തിയിട്ടുണ്ട്. നെല്ലനാട് പഞ്ചായത്തിലെ പൊതുഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി റോഡുകൾ ടാർ ചെയ്യുന്നതിനും റീടാർ ചെയ്യുന്നതിനും എം എൽ എയുടെ ഫണ്ട് പരമാവധി വിനിയോഗിക്കാൻ നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞിട്ടുണ്ട്. കോലിക്കോട് കൃഷ്ണൻ നായർ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് വെഞ്ഞാറമൂട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3rd നില ചെയ്യുന്നതിന് വേണ്ടി 30 ലക്ഷം രൂപയും ലാബ് നിർമ്മാണത്തിന് 3 ലക്ഷവും ഗവൺമെൻറ് യു പി സ്കൂളിന് വേണ്ടി 35 ലക്ഷം രൂപ ആദ്യത്തെ നില ചെയ്യുന്നതിന് വേണ്ടി 35 ലക്ഷം രൂപയും നമ്മുടെ വെഞ്ഞാറമൂട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓപ്പൺ എയർ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ 35, 30, 65, 68, 85, 93 ലക്ഷം രൂപ ഈ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി ഇതുവരെയായി വിനിയോഗിച്ചിട്ടുണ്ട്. കോലിക്കോട് കൃഷ്ണനായര ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപ വാമന ആശുപത്രിയുടെ കെട്ടിടത്തിന് വിനിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 10 ലക്ഷം രൂപ റോഡിന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്. അടിയന്തരമായി തന്നെ ഞങ്ങൾ ഈ പണി പൂർത്തിയാക്കും, എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെ സഞ്ചാരയോഗ്യമാക്കി തീർക്കുകയും ചെയ്യും. ഈ പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമെന്നുള്ള രീതിയിലാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തിയത്. നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ശ്രീ സാ കോലിക്കോട് കൃഷ്ണൻ നായർ സാറിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1,86,00,000 രൂപ അനുവദിച്ച് ആണ് ഈ പദ്ധതി നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന ജനുവരി 31 ഇത് കമ്മീഷൻ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. 100 വർഷം പഴക്കമുള്ള ഈ പള്ളിക്കൂടത്തിൻ്റെ വികസനത്തിന് വളരെ സ്ഥലപരിമിതി വളരെ കുറവായിരുന്നിട്ട് പോലും എം എൽ എ ഇപ്പോൾ 60 ലക്ഷം രൂപ ഇവിടുത്തെ കുട്ടികൾ, 1,000,000 കുട്ടികൾ പഠിക്കുന്ന ഈ പള്ളിക്കൂടത്തിൽ പഴക്കം ചെന്ന കെട്ടിടങ്ങളാണുള്ളത്. ആ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി എം എൽ എ അടിയന്തരമായിട്ട് 60 ലക്ഷം രൂപ ഈ പള്ളിക്കൂടത്തിൻ്റെ ധനസഹായമായിട്ട് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി എം എൽ എ ഇപ്പം നൽകുകയുണ്ടായി. ഈ പഞ്ചായത്തിലുടനീളം വികസന പ്രവർത്തനങ്ങൾക്ക് 2,00,000,000 രൂപ ഫണ്ട് അനുവദിച്ചു. റോഡുകളുടെയും ഗ്രന്ഥശാലകളുടെയും പാലങ്ങളുടെയൊക്കെ നിർമ്മാണത്തിന് 2,00,000,000 രൂപ ആസ്തി സംരക്ഷണ ഫണ്ടിൽ നിന്നും പ്രാദേശിക എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്.
ഈ നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരെന്നാലും ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ജയിക്കുകയും ചെയ്യും. എൻ്റെ കടമയാണ് ജയിപ്പിക്കേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനൊരു ആത്മവിശ്വാസക്കുറവ് ആർക്കും വരേണ്ട കാര്യം. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണോ ജയിച്ചിരിക്കും. ഞാൻ വന്നതിന് ശേഷം ഈ നിയോജകമണ്ഡലം 80-ൽ വന്നതിന് ശേഷം ഈ നിയോജകമണ്ഡലം ആർക്കും വിട്ടുകൊടുത്തില്ല. 80-ൽ ബുദ്ധിമുട്ടിയാണ് ജയിച്ചതെങ്കിലും അവസാനമായപ്പോൾ ഇതുവരെയും ഒരു യു ഡി എഫിനും കൊടുത്തിട്ടില്ല. എൽ ഡി എഫിയാണ് ജയിച്ചത്. ഇനിയും ആ രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കും. ഞാൻ സ്ഥാനാർത്ഥിയാണോ അല്ലയോ എന്നുള്ള പ്രശ്നം ഇവിടെ ഉദിക്കുന്നില്ല. പാർട്ടി തീരുമാനിച്ചാൽ മത്സരിക്കാതിരിക്കാൻ നോക്കൂല. അതാണ് സ്ഥിതി. ഞങ്ങളിപ്പോൾ വാമനപുരം നദിയുടെ കുറുകെയുള്ള പാലത്തിൽ എത്തി നിൽക്കുന്നു. ഈ മണ്ഡലത്തിനോട് വിട പറയേണ്ട സമയമായി. വാമനപുരം മണ്ഡലത്തിൽ നിന്ന് ഞങ്ങളിപ്പോൾ യാത്രയാകുന്നത് മറ്റൊരു മണ്ഡലത്തിൻ്റെ വികസന കാഴ്ചകളിലേക്കാണ്. അടുത്ത മണ്ഡലത്തിലേക്ക് ഞങ്ങൾ പുറപ്പെടുന്നു. ജീവൻ നിങ്ങളുടെ ജീവൻ ടി വിയിൽ MLA.com പരിപാടി. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.